കണയഗുണ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സോഷ്യൽ എക്സ്പെരിമെന്റ് പാർട്ട് 4. നമ്മളിന്ന് മുട്ടുമടക്കാൻ പോകുന്നത് ആണ്ടുകളായി കൂട്ടിയുറപ്പിച്ച ഒരു സൗഹൃദത്തിനുള്ളിലാണ്. ഇതിനവരെ പരിചയപ്പെടാം. ശബരി, അഷറഫ്, നിങ്ങൾ എത്ര കൊല്ലമായി ഒരുമിച്ച് സൗഹൃദം തുടങ്ങിയിട്ട് ഒരു 19 കൊല്ലം അല്ലേ. ഞങ്ങൾ ഈ ചെറിയ കാര്യങ്ങൾക്കൊന്നും ഇതുവരെ പിണങ്ങിയിട്ടില്ല, പിണങ്ങിയിരുന്നിട്ടില്ല. അവന്റെ ഇഷ്ടം എന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം അവന്റെ ഇഷ്ടം, അങ്ങനെയൊക്കെയാണ്. എന്റെ പാതിയാണ് അവൻ. അപ്പൊ നിങ്ങളുടെ എന്റെ പാതി എന്റെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ പിരിഞ്ഞിട്ടില്ല? ഞങ്ങളെ പിരിക്കാൻ ഒരുപാട് പേര് നോക്കിയിട്ടുണ്ട്, അതായത് നമ്മളെ വേറെ പിരിക്കാൻ വേണ്ടി ഒരുപാട് നോക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതുവരെ വേറെ പിരിഞ്ഞില്ല. ഒരേ പായലുണ്ട്, ഒരു പാത്രത്തിൽ കിടന്നിറങ്ങി വളർന്നവരാണ്. കാരണം ചെറിയ പ്രായം തൊട്ട് അങ്ങനെ ഉള്ളതുകൊണ്ട് കുറച്ച് ഓർമ്മകൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി. അതായത് മുമ്പ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ കഞ്ഞിപ്പരയും നമുക്ക് ഒരു ദിവസം കഞ്ഞി തന്നിട്ടില്ല അല്ലെ. രാത്രി കഞ്ഞിപ്പര കയറി എടുത്തിട്ടുണ്ട്. 8ാം ക്ലാസ്സിലായിരുന്നു തോന്നുന്നു അല്ലേ? അല്ല 7. അല്ല 8ാം ക്ലാസ്സിൽ. നീ മറന്നു, നിനക്ക് ഓർമ്മയില്ലേ? ഓർമ്മയെ കൊണ്ട് 7. വാശി കൂടുതലാണ്. വാശി കൂടുതലാണ്. വാശിയെ കൈ വെച്ചിരുന്നത് 8ാം ക്ലാസ് ആണ്. അതേ കണക്കിന് ഇവൻ ചുമ്മാ മാവിനുണ്ടേ കയറി അവിടെ നിന്ന് വന്ന് വീണ് ഞാൻ എടുത്തിട്ട് പോയി.